ചുമയുടെ മരുന്ന് എടുത്ത് കൊള്ളാലോ. ഇതെപ്പോഴാ വാങ്ങിയേ? ഇത് വാങ്ങിയതൊന്നുമല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അതെങ്ങനെയാ ഉണ്ടാക്കിയേ? അത് ഞാൻ പറഞ്ഞു തരാം. ചുമയ്ക്കും കഫക്കെട്ടിനുമായി 100 ഗ്രാം ഒറ്റമൂലി തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ആദ്യം ആടലോടകത്തിൻ്റെ 21 ഇല പറിച്ചെടുത്ത് വെയിലത്ത് ഉണക്കിയെടുക്കുക. ഒപ്പം 10 ഗ്രാം വീതം കുരുമുളക്, ചുക്ക്, ജീരകം, ഏലക്ക, തിപ്പലി, ഇരട്ടിമധുരം എന്നിവ ഒരു ദിവസം വെയിൽ കൊള്ളിക്കുക. പിന്നീട് ആടലോടകത്തിൻ്റെ ഇല മുറിച്ചിട്ട് ചെറുതീയിൽ ചൂടാക്കി എടുക്കുക. ഇതുപോലെ തന്നെ മറ്റെല്ലാ കൂട്ടും പ്രത്യേകം ചൂടാക്കി എടുക്കുക. ചുക്കും ഇരട്ടിമധുരവും ഒന്നിച്ച് ചതച്ചെടുക്കുന്നത് നല്ലതാണ്. ഇവയെല്ലാം ഒന്നിച്ച് പൊടിച്ചെടുത്ത് ഏറ്റവും ചെറിയ കണ്ണിൽ നൈസായി അരിച്ചെടുക്കുക. പൊടിച്ചെടുത്തവ എത്രയാണോ ഉള്ളത് അത്ര തന്നെ കൽക്കണ്ടം എടുത്ത് പൊടിച്ച് ഈ കൂട്ടും അതിനൊപ്പം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒറ്റമൂലി തയ്യാറായി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ നമസ്കാരം.